Hello, welcome back to another video. ഇന്നത്തെ വീഡിയോ മൈക്രോവേവ് ബ്രൗണിയുടെ റെസിപ്പിയാണ്. മൈക്രോവേവ് ബ്രൗണി ഉണ്ടാക്കാനായിട്ട് ഈ റെസിപ്പിയിൽ ഞാൻ എഗ്ഗ് യൂസ് ചെയ്തിട്ടില്ല. ബിക്കോസ് മൈക്രോവേവ് റെസിപ്പീസിൽ അതായത് കേക്ക്, ബ്രൗണീസ് അതിനൊക്കെ എഗ്ഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാം, ഒരുമാതിരി റബ്ബർ പോലെയാവും. അപ്പം നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഫഡ്ജി മൈക്രോവേവ് ബ്രൗണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദാറ്റ് ടു വിത്തിൻ 2 minutes. അപ്പം നമുക്ക് മൈക്രോവേവ് ബ്രൗണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. പിന്നെ എൻ്റെ ചാനലിലെ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഫർസാനയാണ്. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പ്ലീസ് ഡു സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കിച്ചണിൽ പോയിട്ട് ഫഡ്ജി മൈക്രോവേവ് ബ്രൗണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ബ്രൗണി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിൽ മുകളിൽ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ 2 tablespoon ഓഫ് ബട്ടർ എടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചർ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മൈക്രോവേവിൽ 2 seconds വെച്ചപ്പോൾ അത് ഇങ്ങനെ മെൽറ്റ് ചെയ്ത് കിട്ടി. പെട്ടെന്ന് ഒന്ന് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അതിനുള്ളിൽ അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിന് മുകളിൽ നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കാം. ഇത് വിത്തൗട്ട് ഷുഗറാണ്, അധികം ഷുഗർ വരുന്നത് ഈ ഡാർക്ക് കോമ്പൗണ്ടിൽ. ഇത് നമുക്ക് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും കേട്ടോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ടും പിന്നെ നമ്മുടെ ബട്ടറും ഇങ്ങനെ മിക്സായി വരുമ്പോൾ നമുക്കിതിന് മുകളിൽ ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ ഞാൻ ഇവിടെ പൗഡേർഡ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ഇത് നോട്ട് ചെയ്യുക, ബിക്കോസ് സാധാരണ ഷുഗർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 2 minutes ബേക്ക് ചെയ്യുന്ന ബ്രൗണിയാണ്. അപ്പോൾ ബ്രൗണി ഉണ്ടായി കഴിഞ്ഞിട്ട് അതിന് കഴിക്കുമ്പോൾ ഷുഗറിൻ്റെ ഇത് നമുക്ക് ഫീൽ ചെയ്യും വായൻ്റെ ഉള്ളിൽ. അപ്പം പൗഡർ ഷുഗർ എടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഷുഗർ ബൈ ദ വൈ 3 tablespoon ആണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാത്തിനും എത്ര ക്വാണ്ടിറ്റിയാണ് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മിക്സ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ മൈദ ഇട്ട് കൊടുക്കാം. മൈദയും ഞാനിവിടെ 3 tablespoon എടുക്കുന്നുണ്ട്. മൈദ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് മുകളിൽ നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഇടുമ്പോഴും റൂം ടെമ്പറേച്ചറിൽ എടുക്കാവുള്ളൂ. അപ്പോൾ പാലും ഞാനിവിടെ 3 tablespoon ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ടാണ് ഇനി വെക്കാനുള്ളത്. പിന്നെ എനിക്ക് ഇവിടെ ഈ സ്പാറ്റല വെച്ച് ചെയ്യുമ്പോൾ പ്രോപ്പർ മിക്സ് ആവുന്നുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് ഒരു 30 seconds ചെയ്തപ്പോൾ ആയി. പിന്നെ ഈ ഒരു മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബൗളിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, സ്ക്വയർ ടൈപ്പ് ബൗളിൽ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ സാധാരണ മഗ് ടൈപ്പ് യൂസ് ചെയ്താലും മതി. നമ്മുടെ ഈ ബ്രൗണി ആയതുകൊണ്ട് അതിൻ്റെ ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ ചെയ്യുന്നത്. അതിന് മേളിൽ നമുക്കൊരു ബട്ടർ പേപ്പർ വയ്ക്കാം. കുറച്ച് ബട്ടർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതിന് മുകളിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ ചങ്ക്സ് ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ടോ അതോ ഹേസൽനട്ടോ അങ്ങനെ എന്തെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് നമുക്കിത് 2 minutes ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന മൈക്രോവേവ് മോർഫി റിച്ചാർഡിൻ്റെ ആണ്. അപ്പം അതിൻ്റെ 2200 watts മൈക്രോവേവ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് എനിക്ക് കറക്റ്റ് 2 minutes ആണ് എടുത്തത് ബേക്ക് ചെയ്യാൻ. ഇറ്റ് ഡിപ്പെൻഡ്സ്, നിങ്ങളുടെ കയ്യിൽ വേറെ മൈക്രോവേവ് ആണെങ്കിൽ ചിലപ്പോൾ 30 seconds അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ജസ്റ്റ് ടൂത്ത് പിക്ക് വെച്ച് നോക്കിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. 2 minutes കഴിഞ്ഞിട്ട് ഓക്കെ. അപ്പം നമ്മുടെ മൈക്രോവേവ് ഫഡ്ജി ബ്രൗണി റെഡി ആയിട്ടുണ്ട്. നല്ല മോയ്സ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ അല്ലെങ്കിൽ പെട്ടെന്ന് സ്വീറ്റ് കഴിക്കാൻ ഇത് കഴിച്ചു നോക്കുക. അപ്പോൾ ഇതിന് മുകളിൽ ഞാൻ കുറച്ച് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സോ ദാറ്റ്സ് ഇറ്റ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി, ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാം. താങ്ക് യു.